രേഷ്ണ, എല്ലാവർക്കും പ്രണാമം. രേഷ്ണ, നമ്മളിന്ന് കുറച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടായി. ഇപ്പൊ ഞാൻ ഇന്നലെ പറയാൻ വിട്ടുപോയി. ഇന്നത്തെ ലിങ്ക് 6:30. ഇന്നോട്ട് നമുക്ക് 6:30 ക്ലാസ് ഉണ്ടാവുള്ളൂ. 6 തൊട്ട് 7:30 കേട്ടോ എല്ലാ ദിവസവും. നമ്മളെ ലിങ്ക് പിന്നെ 8 മണിക്ക് പുതിയ ക്ലാസ്സസ് ഒക്കെ തുടങ്ങിയതുകൊണ്ട് അതിലേക്ക് പോവാണ് 7:30 തൊട്ട്. രേഷ്ണ, ഇപ്പൊ ഞാനിപ്പോ ലൈവ് ഇട്ടിട്ടുണ്ട്. ഈ ലൈവും അങ്ങനെയാണെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. എനിക്കറിയില്ല, ഞാൻ ചോദിക്കാം ലൈവിന്റെ ഇഷ്യൂ വരുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ക്ലാസ്സിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, നമുക്ക് പ്രാർത്ഥനയിലേക്ക് അടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിയുതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനേ നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭു ആദിത്യ ഗുരുദേവ് ജനത കോടി വൈഷ്ണവ ഭക്തർക്ക് കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് ശ്ലോകം 7. നമുക്കറിയാം 11 ശ്ലോകമല്ലേ ഉള്ളൂ. ഉപദേശാമൃതത്തിൽ 11 ശ്ലോകം ഉണ്ടല്ലോ നമുക്ക് പഠിക്കാനുള്ളൂ. 11 ശ്ലോകം ഉള്ളൂ. 11 ഉള്ളൂ. നോക്കിയിട്ടുണ്ടോ? അല്ലെ, 11 ശ്ലോകം. 11-ലെ 7ാമത്തെ ശ്ലോകമാണ് എടുക്കുന്നത് നമ്മള്. അപ്പൊ അതില് പറയണത് 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് സാത് കൃഷ്ണ നാമചരിതാദി ചിത്ത പ്രവർത്തിത പിത്തോപദത്ത രസന്യസ്യ നാരോചികാനു കിന്തോ ദരാദനുദിനം ഗലു സൈവജുഷ്ട സാധിക്രമാത് ഭവതി തദ്ഗതമൂലഹദ്രി. അത് പറയുന്നത്, പരിഭാഷ പറയുന്നത്, കൃഷ്ണന്റെ തിരുനാമങ്ങളും ഗുണങ്ങളും പ്രവർത്തികളും ലീലകളും കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. ഭഗവാന്റെ ലീലകളെ പറ്റി പറയണാണ്. ഭഗവാന്റെ ലീലകൾ കൽക്കണ്ടം പോലെ ഉത്കൃഷ്ട മധുരങ്ങളാണ്. എന്നാൽ അവിദ്യയാകുന്ന രോഗം പിടിപെട്ട് രുചി കെട്ടവന്റെ നാവിന് മധുരമൊന്നും തിരിച്ചറിയാൻ സാധ്യമല്ല. അതെന്നാണ് അവിദ്യയായിട്ടുള്ളത്. അതായത് ഭൗതിക രോഗം പിടിപെട്ട വ്യക്തിക്ക് എന്താണ് മധുരം ആസ്വദിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്.
എങ്കിലും അത്ഭുതം എന്ന് പറയട്ടെ, മധുരങ്ങളായ പുണ്യനാമങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ കീർത്തിച്ചു കൊണ്ടിരുന്നാൽ അയാളുടെ നാവിൽ സ്വാഭാവികമായി രുചി വരികയും അങ്ങനെ ആ രോഗത്തിന്റെ ക്രമത്തിൽ വേറിട്ടു പോവുകയും ചെയ്യുന്നു. അപ്പൊ അതിനുള്ള മരുന്നും അത് തന്നെയാണ്. ഏത്? നാമം. ആദ്യം അതിന് നമ്മളെ സാധാരണ രീതിയിൽ നമുക്കറിയാം അല്ലെ, ആദ്യം നാമം ജപിക്കുമ്പോ നമുക്ക് ആ മധുരം വരണമെന്നില്ല അല്ലെ. അപ്പൊ അതിന് കറക്റ്റ് ആയിട്ട് ആ ശ്ലോകത്തിൽ കൂടെ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തന്നു. ആദ്യം നമുക്ക് കിട്ടില്ല, അത് നമ്മൾ വിഷമിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഇത് മധുരമുള്ളതാണ്, പക്ഷെ നമുക്ക് മധുരം തോന്നാത്തതിന്റെ കാരണം നമുക്ക് എന്താണ്? നമ്മുടെ അവിദ്യ, അജ്ഞാനം, അത് ഭൗതിക പ്രകൃതി. ഇത് കാരണം ഭൗതിക പ്രകൃതിയിൽ നിൽക്കുമ്പോ ഒരിക്കലും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ആനന്ദം നമുക്ക് ആദ്യം ലഭിക്കില്ല. അതിന്റെ പ്രോസസ്, ആ പരിശുദ്ധീകരണം കിട്ടിയതിന് ശേഷമാണ് നമുക്ക് ആനന്ദം ലഭിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിന് ചെയ്യേണ്ടത്, അത് നമ്മൾ സാധന അല്ലെ, സാമാന്യ ഭക്തിയിൽ നിന്ന് സാധന ഭക്തിയിലേക്ക് കടക്കണ. കാരണം സാധന ചെയ്തുകൊണ്ടിരുന്നാൽ, അത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് തീർച്ചയായിട്ടും എന്ത് പറയുന്നത്, അതിൽ സ്വാഭാവികമായിട്ടുള്ള ആ ടേസ്റ്റ് വന്നുകൊണ്ടിരിക്കും. അതാണ് നമ്മൾ എപ്പോഴും പറയും, എന്ത് വിട്ടാലും നാമജപം വിടരുതെന്ന് പറയുന്നതിന്റെ കാര്യമാണ്. അതായത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള ആ 3 പോയിന്റ് എപ്പോഴും നമ്മൾ ഉറപ്പിക്കുക, ഒരു സംശയവും വേണ്ട. 1 നാമജപം, 2 എന്ന് പറഞ്ഞത് പ്രസാദം, 3 പറഞ്ഞത് ഭക്തിയുത സേവനം. ഈ 3 കാര്യങ്ങള് നമുക്ക് ഇന്ന് തന്നെ ഭഗവാനെ കിട്ടണം, ഇത് തന്നെ ഭഗവാന്റെ രൂപം കിട്ടണം എന്ന് ചിന്തിക്കാതെ നമ്മൾ ഇതൊരു സാധന പോലെ ചെയ്തുകൊണ്ടിരിക്കുക. വളരെ സിമ്പിളാണ്. അതിന് ക്ലിയർ ആയിട്ടാണ് ഈ രൂപഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നതാണ്. ശരിക്കും നമുക്ക് ക്ലിയർ ഇൻസ്ട്രക്ഷൻ ആണ്, ഇത് പെട്ടെന്ന് കിട്ടില്ല. അപ്പൊ അതിനു വേണ്ടി നമ്മളെ സാധനകൾ നമ്മൾ കുറയ്ക്കരുത് എന്ന് പറഞ്ഞു തരുന്നതാണ്. അത് ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. എങ്കിലും അത് പറഞ്ഞു നമ്മൾ നാവിന്റെ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ ആ രുചി നമുക്ക് വരും. അപ്പൊ ഭൗതിക ലോകത്തിൽ ഒരാൾ കൃഷ്ണബോധത്തെക്കാൾ പ്രിയങ്കരമായത് ഭൗതിക ജീവിതമാണെങ്കിൽ അയാൾ രോഗിയായി കണക്കാക്കാം. അപ്പൊ സാധാരണ രീതിയിൽ എല്ലാവരും രോഗികളാണ് അല്ലെ. അപ്പൊ രോഗികളായ നിലയ്ക്ക് അവർക്ക്, നമുക്ക് രോഗി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് അസുഖം പിടിപെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, പെട്ടെന്ന് ടേസ്റ്റ് പിടികിട്ടില്ല. ഈ അവസ്ഥ തന്നെയാണ് നമുക്ക് സംഭവിക്കുന്നത്. നമുക്ക് ഈ ഭൗതിക അസ്തിത്വം, അത് ഭൗതികമായ ജീവിതമാണ് നമുക്ക് പ്രശ്നം. അപ്പൊ എന്താണ്, അത് കാരണം കൊണ്ട് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ ടേസ്റ്റ് കിട്ടില്ല. അസുഖം കൂടും തോറും ടേസ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കും നമ്മള്. അത് ഭൗതിക ആസക്തി കൂടും തോറും നമുക്ക് എന്താണ്, ആത്മീയ ആസക്തി കുറയും. അതാണ് സിമ്പിൾ ആയിട്ട് പറഞ്ഞത്. അപ്പൊ എന്താണ്, അത് സാധനയിലൂടെ തന്നെ ആ മരുന്ന് നമ്മൾ ഡെയിലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു എന്ത്, ഈ അസുഖം മാറ്റേണ്ട മരുന്നാണ് ശരിക്കും. അപ്പൊ ശരിക്കും നമ്മളെ നാമസങ്കീർത്തനം, നാമം എന്ന് പറയുന്നത് അതൊരു മരുന്നാണ്. ആ മരുന്ന് സ്ഥിരമായിട്ട് നമ്മുടെ ആത്മാവിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ ശരീരത്തിന് പ്രഭാസ്വാമി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് എന്താ പറയണത്, ശരീരം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കും അല്ലെ. അതേപോലെ തന്നെ ആത്മാവിന് വേണ്ടി നമ്മൾ എന്താ കൊടുക്കുന്നത്, അത് നമ്മുടെ നാമജപാണ്. ഇത് രണ്ടും നമ്മുടെ ഡ്യൂട്ടിയാണ്. ജീവേര സ്വരൂപ കൃഷ്ണാര നിത്യദാസ എന്ന ചൊല്ലനുസരിച്ച് ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി. പക്ഷെ നമ്മൾ കൃഷ്ണന്റെ ബാഹ്യമായ മായ ചൈതന്യത്താൽ ആകർഷിക്കപ്പെടുന്നു. അപ്പൊ നമുക്കറിയാം ശരിക്കും നമ്മള് ഭഗവാന്റെ ദാസന്മാരാണ് അല്ലെ. ദാസൻ എന്ന് പറയാൻ കാരണം എന്താണ്, ഭഗവാന്റെ ദാസൻ എന്ന് പറയാൻ കാരണം എന്താണ്? ഹരേ കൃഷ്ണ. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് ഭക്തിയുത സേവനം ചെയ്യേണ്ടത്. നമ്മൾ ഭഗവാനാണ് നമ്മുടെ യജമാനൻ. നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ഭഗവാൻ നടക്കുന്നത്. ഹരേ കൃഷ്ണ. പിന്നെ വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടായിരിക്കും? ഭഗവാനാണ് ഏറ്റവും സുപ്രീമിനെ സേവ ചെയ്യേണ്ടത് ജീവാത്മാക്കളുടെ കടമയാണ്, ജീവാത്മാക്കളുടെ കടമയാണ്. പിന്നെ വേറെ എന്തെങ്കിലും പോയിന്റ്സ്? അംശങ്ങളാണല്ലോ. എന്താ? ഭഗവാന്റെ അംശങ്ങളാണല്ലോ. നമ്മളെ ഭഗവാന്റെ അംശങ്ങളാണ്. ഓക്കെ. പിന്നെ വേറെ? ഭഗവാന്റെ നിത്യദാസത്വം എന്നതാണ് നമ്മുടെ സ്വാഭാവികമായ സ്ഥിതി എന്ന് പറയുന്നത്. സ്വാഭാവികമായി ഗോലോക വൃന്ദാവനത്തില് ആ അവസ്ഥയിലാണ് ഉള്ളത്. ഇതെന്തോ വീഴ്ച പറ്റിയിട്ട് ഇങ്ങോട്ട് എത്തിയതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് വേറൊരു പോയിന്റിൽ പറയുമ്പോൾ സിമ്പിൾ ആണ്. ഇതൊക്കെ പറഞ്ഞ എല്ലാ പോയിന്റ്സും കറക്റ്റ് തന്നെയാണ്. അതിലൊരു പോയിന്റും കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്നത് ഇത്രേ ഉള്ളൂ. കാരണം നമ്മൾ ഭഗവാന്റെ വേറെ ഒരു പേര് ഋഷികേശൻ അല്ലെ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ ഭഗവാൻ ആനന്ദിക്കുമ്പോൾ നമ്മളും ആനന്ദിക്കും അല്ലെ.
അപ്പൊ ഭഗവാനെ ആനന്ദിപ്പിക്കുക എന്നത് നമ്മുടെ ഡ്യൂട്ടിയാണ്. അപ്പോഴെന്താ നമ്മൾ ആനന്ദിക്കും. അപ്പൊ അതാണ് അതിന്റെ മൂല്യം. അതായത് ഭഗവാൻ പരിശുദ്ധാണ്, ഭഗവാന്റെ നമ്മുടെ ചൈതന്യങ്ങൾ പരിശുദ്ധാണ്, എല്ലാം പരിശുദ്ധാണ്. അപ്പൊ പരിശുദ്ധിയിലേക്ക് കടക്കണം നമ്മൾ. അപ്പൊ എന്താണ് അത് ഭഗവാന്റെ സേവയായിട്ട് നമ്മൾ കണക്ക് കൂട്ടണം. അപ്പൊ എന്താണ് ഭഗവാൻ ആനന്ദിക്കുമ്പോൾ ഋഷികേശം എന്നുള്ള ഒരു മൈൻഡിൽ ഉണ്ടായാൽ മതി. എപ്പോഴും ഭഗവാൻ ആനന്ദിക്കുമ്പോൾ നമുക്കും ആനന്ദം ലഭിക്കും. അതാണ് നമ്മൾ ഭഗവാനെ ആനന്ദിപ്പിക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് നമ്മളെ ശരീരത്തിന്റെ കണ്ണുകൾ അതൊക്കെ വരുന്നു. കണ്ണുകളൊക്കെ എന്തിനാണ്? കണ്ണും ഇതും ഇതൊക്കെ എന്തിനാണ്? ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളെ കണ്ണും ചെവിയും നാക്കും ഇതൊക്കെ ഉള്ളത്. എന്നിട്ട് പറഞ്ഞപ്പോഴാണ് നമ്മളെ ആത്മാക്കള് ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. അതിന് ഭഗവാൻ നിത്യദാസ് എന്ന് പറഞ്ഞത് അല്ലെ? കണ്ണിന് സെപ്പറേറ്റ് വർക്ക് ചെയ്യാൻ പറ്റില്ല. കണ്ണെന്തിനുള്ളതാണ്? ശരീരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ പക്ഷെ ഇതെല്ലാം കൂടെ ഒന്നിച്ചിരിക്കാൻ വേണം. അതാണ് നമ്മളോട് പറഞ്ഞത് ഭഗവാന്റെ നിത്യദാസത്വം. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ഭൗതിക ലോകത്തെ എല്ലാവരും സുഖത്തിന് ആഗ്രഹിക്കുന്നു. അവർ തെറ്റുകൾ കൊണ്ട് തെറ്റ് തിരുത്താൻ ശ്രമിക്കുന്നു. ഈ പരിസ്ഥിതിയിൽ കൃഷ്ണബോധം വളർത്തി ആനന്ദം അനുഭവിക്കാൻ നിർദ്ദേശിച്ചാൽ അത് അതായത് സാധാരണ രീതിയിൽ എന്താണ് ഭൗതിക ലോകത്തിലെ ചിന്താഗതി എന്ന് പറയുന്നത് നമുക്കറിയാം. അവിടെ തെറ്റേ ഉള്ളൂ, ശരി എന്നുള്ള സബ്ജക്റ്റ് ഇല്ല. അപ്പൊ എന്താണ് ആ തെറ്റിനെ തെറ്റുകൊണ്ട് തന്നെ ശരിയാക്കാൻ നോക്കുക അവര്. അത് ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരു അസുഖം വന്നു. അപ്പൊ ആ അസുഖത്തിന് നല്ല ഡോക്ടർ അല്ലെങ്കിൽ ആള് വേറൊരു മെഡിസിൻ കൊടുക്കും, അതിന്റെ മുകളിൽ വേറൊരു മെഡിക്കൽ ലാസ്റ്റ് കേസ് ഭയങ്കര കോംപ്ലിക്കേഷൻ ആക്കി മാറ്റും എന്നത് പറഞ്ഞു. അപ്പൊ ആ ഡോക്ടർക്ക് അറിവില്ലാത്ത കാരണമുണ്ട്. പക്ഷെ ഈ പരിസ്ഥിതി കൃഷ്ണബോധം വളർത്തി ആനന്ദം നിർദ്ദേശിച്ചാൽ, അത് എനിക്ക് ആ വേർഡ് ക്ലിയർ ആയില്ല. അപ്പൊ ഇത്രയുള്ള അതെന്താണ് അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് ഈ അസുഖം മാറും. നമ്മൾ അപ്പൊ നല്ലൊരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്താണ് നല്ല മെഡിസിൻ കൊടുക്കും, അത് കറക്റ്റായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അസുഖം മാറിപ്പോകും. എന്നതുപോലെ കൃഷ്ണാവബോധം നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഭൗതികമായിട്ടുള്ള അസുഖം നമ്മളെ മാറിയിരിക്കും. രാഷ്ട്രീയക്കാർ, തത്വചിന്തകർ, ശാസ്ത്രജ്ഞന്മാർ എന്നീ ജനനേതാക്കൾ കൃഷ്ണബോധം ഇല്ലാത്തത് കൊണ്ട് അന്ധരെന്ന് പറയപ്പെടുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അന്ധരെന്ന് പറയാനുള്ള കാരണം എന്താണ്? കാരണം അവര് കാണുന്നത് മുഴുവൻ ഭൗതികതയാണ്. ആത്മീയതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അവർ കാണുന്നില്ല, അത് കാണുന്നില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ അന്ധരെന്ന് പറയുന്നത്. ഇത് രണ്ടും രണ്ടാണ്. അവര് ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ആത്മീയതനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ കാണില്ല. അതാണ് അവരെ അന്ധര്. അവർക്ക് നോളജ് ഒക്കെ ഉണ്ട്, പക്ഷെ എന്താണ് അവർക്ക് കണ്ണിനുള്ള ആ കാഴ്ചയില്ല. ഭഗവാന്റെ കാണേണ്ടത് അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശക്തിയില്ല, അല്ലെങ്കിൽ ആ ശക്തി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല. അതാണ് അവരെ അന്ധരെന്ന് പറയുന്നത്. ഭഗവത്ഗീത അനുസരിച്ച് കൂട്ടര് ദുഷ്കൃതികളായ മൂഢന്മാരായ മനുഷ്യരുടെ വെച്ച് അധമന്മാർ. അത് നമുക്കറിയാം. 4 തരം ദുഷ്കൃതികളുണ്ട്, 4 തരം സുകൃതികളുണ്ട്. ഇവരെ ദുഷ്കൃതികൾ എന്നാ പറയുന്നത്. അത് താഴ്ന്ന ലെവലിന് അവർക്ക് എന്താണ് നോളജ് ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഉപയോഗിക്കാൻ അറിയില്ല. അതാണ് പ്രശ്നം. നിരീശ്വരന്മാർ സമൂഹത്തിലെ നേതാക്കളാകുമ്പോൾ അന്തരീക്ഷം മുഴുവൻ അവിദ്യയിൽ അതിവ്യാപ്തമായി തീരുന്നു. ഈ സാഹചര്യത്തിൽ ആരും കൃഷ്ണബോധ പ്രസ്ഥാനത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, ഏറ്റവും ഉയർന്ന വ്യക്തികൾ ചെയ്യുന്നതായിരിക്കും താഴെയുള്ള വ്യക്തികൾ ചെയ്യുക, ശരിയായാലും തെറ്റായാലും അല്ലെ? നമ്മൾ ഫിലിം സ്റ്റാർ അവര് അഡ്വർടൈസ്മെന്റ് കൊക്കക്കോള പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ അവര് ചെയ്യും. നമ്മളെല്ലാവരും കൊക്കക്കോള കുടിക്കും, ജനറൽ ആയിട്ടുള്ള കാര്യമാണ് അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ഈ അവിദ്യയുടെ മുകളില് അങ്ങനത്തെ വ്യക്തി അവിദ്യയാണ് ഉള്ളത്. അതിന്റെ മുകളിൽ വീണ്ടും അവിദ്യയില് കൂടുതൽ ഉയർന്ന വ്യക്തികളാണ് ഏറ്റവും മുകളിൽ ഇരിക്കുന്നത്. അപ്പൊ എന്താണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവും. അവരൊരിക്കലും കൃഷ്ണബോധത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കില്ല എന്ന് പറഞ്ഞത്. അപ്പൊ സമൂഹം അങ്ങനെയായി മാറിക്കഴിഞ്ഞു എന്നുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൂചനയാണ് നമുക്ക് തരുന്നത്. അതാണ് അത് ഒറ്റമൂല്യാണ് ശരിക്കും പറഞ്ഞത് നമ്മുടെ നാമജപം എന്ന് പറഞ്ഞത്. പല മരുന്നുകളും ഇനി പറ്റില്ല. നമ്മുടെ ഈ ഒറ്റമൂല്യം, അതിന് ചൈതന്യ മഹാപ്രഭു അല്ലെ, നമുക്കറിയാതെ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഈ പതിതമായ ആത്മാക്കൾക്ക് അത്ര അസുഖം പെട്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് ഐസിയുലാണ്. നമ്മൾ ഐസിയുല് എന്താണ് ഓക്സിജൻ ആണ് ശരിക്കും പറഞ്ഞത് നമ്മളെ മഹാമന്ത്രം എന്ന് പറയുന്നത്. അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. ആളെ നിലനിർത്താണ് ചെയ്യുന്നത്. ആത്മീയമായിട്ടുള്ള അവസ്ഥയെങ്കിലും നിലനിർത്താണ് നമ്മൾ ചെയ്യണത്. ലോകത്തെ ശരിയായ മാർഗത്തിൽ പുനഃസ്ഥാപിക്കാനുള്ള ഒരേ ഒരു വഴി. അപ്പൊ എല്ലാവരും മഹാമന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഉന്നതമായിട്ട് ലോകത്തിലേക്ക് ആ ഒരു സംസ്കാരം നമ്മളിൽ വളർന്നു വരും.
അതാണ് നമ്മൾ ആ മന്ത്രം ജപിക്കണം, ഈ മന്ത്രം എല്ലാവരിലേക്കും എത്തിക്കണം, ഒറ്റമൂലി എല്ലാവരിലേക്കും എത്തിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം അതാണ് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹര എന്ന കൃഷ്ണന്റെ പുണ്യനാമം കീർത്തിക്കണം എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരും നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദാനം എന്ന് പറഞ്ഞത് ഭഗവാന്റെ നാമമാണ്, വേറെ ഒന്നുമല്ല. ഫസ്റ്റ് അതാണ് നമ്മൾ ചെയ്യാനും നമ്മൾ എപ്പോഴും പരിശ്രമിക്കണം. അപ്പൊ എല്ലാവരോടും നമ്മൾ പറയാം കുറച്ചു നേരം നാമം ജപിക്കുക, ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുക എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ എപ്പോഴും എല്ലാവരോടും പറയാം. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ നോക്കാം. അത് തന്നെ ആയിരിക്കണം. അതിന് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് നമ്മൾ അത് പാലിക്കുക. അതിൽ 3 കാര്യം എപ്പോഴും നമ്മൾ പറയണം. 3 കാര്യം എപ്പോഴും നമ്മുടെ മൈൻഡിൽ ഉണ്ടാവുക. അവിദ്യ എന്നത് തന്റെ വ്യക്തിത്വത്തെക്കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതാണ്. അഹങ്കാരമാണ് അതിന്റെ ആധാരം. കാരണം എന്താണ്, നമുക്ക് കുറച്ച് ഒരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്, ലിമിറ്റഡ് ആയിട്ടുള്ള അല്ലെ. അത് ദുരുപയോഗം ചെയ്യാണ് ശരിക്കും ഈ ഭൗതിക ലോകത്തിൽ. അതാണ് പറഞ്ഞത് അഹങ്കാരം എന്ന് പറഞ്ഞത്. നമ്മളെ ഒരു സെക്കൻഡ് മതി ഇതൊക്കെ തീർത്ത് കളയാൻ വേണ്ടി. പക്ഷെ നമുക്കത് മനസ്സിലാവുന്നില്ല അല്ലെ. ശരിക്കും പറഞ്ഞിട്ടുണ്ട് നമുക്ക് കിട്ടുന്ന 4 ഗുണങ്ങളുണ്ട്. നമുക്കറിയാം ആ 4 ഗുണങ്ങളും നമ്മുടെ കർമ്മങ്ങളനുസരിച്ചാണ് വരുന്നത് അല്ലെ. ബേസിക് ആയിട്ട് പറയുമ്പോൾ കുലം സൗന്ദര്യം ധനം പിന്നെ വിദ്യാഭ്യാസം അല്ലെ. ഈ 4 കാര്യങ്ങൾ ഇത് തന്നെ ഒരു ബന്ധനാണ്. കാരണം നമ്മൾ അതിൽ അഹങ്കരിക്കും. അഹങ്കാരം അതാണ് അവിദ്യ എന്ന് പറയുന്നത്. അപ്പൊ കാരണം അതിനാണ് അവിദ്യ. ഈ അവിദ്യക്ക് വേണ്ടിയിട്ടുള്ള ആ മരുന്നാണ് നമ്മളെ, അതാണ് പറഞ്ഞത് ആദ്യം കഴിക്കുന്നു പറഞ്ഞത്, പിന്നെ അത് മതിരിക്കുന്നു പറഞ്ഞതിന്റെ കാര്യമാണ്. അത് എന്തൊരു കാര്യം നമ്മള് ഭഗവതിയിലും പഠിക്കുന്നുണ്ട് അല്ലെ. ആദ്യം ചെയ്യുമ്പോൾ ആ സുഖം എന്ന് പറയുമ്പോൾ ആദ്യം ദുഃഖമായിരിക്കും. ഏത് സാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുമ്പോൾ ആദ്യം ദുഃഖമായിരിക്കും, പിന്നെ സുഖത്തിലേക്ക് വരും. രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുമ്പോൾ ആദ്യം സുഖമായിരിക്കും, പിന്നെ ദുഃഖത്തിലേക്ക് വരും. അതങ്ങനെ അപ്പൊ 2 കാറ്റഗറി ഉണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ എന്താണ് നാമം ജപിക്കുമ്പോൾ ആദ്യം നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല, അത് ക്ലിയർ ആണ്. ടെസ്റ്റ് ആരെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് അവർക്ക് അറിയാത്ത കാരണം കൊണ്ട് അവരത് പറയുന്നതാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞത് അങ്ങനത്തെ ടെസ്റ്റ് അല്ല. രുചി എന്ന് പറഞ്ഞത് നമ്മൾ ഉദ്ദേശിക്കുന്ന രുചിയല്ല. അപ്പൊ അതിന് നമുക്കറിയാം പല ഘട്ടങ്ങളിൽ കൂടെ കടന്ന് അനർത്ഥ നിവർത്തിയൊക്കെ ഘട്ടങ്ങൾ കഴിഞ്ഞാലേ ആ പരിപൂർണമായിട്ടുള്ള ആ അവസ്ഥ നമുക്ക് കിട്ടുള്ളൂ. ശരിയായ രോഗം മനസ്സിനാണ്. മനഃശുദ്ധമായ ബോധം ശുദ്ധമായി ഭൗതിക രോഗത്തലയാൽ ബാധിക്കപ്പെടുകയില്ല. ഭൗതികത രോഗത്തിൽ അയാൾക്ക് ബാധിക്കപ്പെടുകയില്ല. അപ്പൊ നമ്മുടെ അസുഖം എന്ന് പറഞ്ഞത് എന്താണ്, ശരീരത്തിനല്ല മനസ്സിനാണ് നമ്മുടെ അസുഖം. അതാണ് ശുദ്ധീകരിക്കേണ്ടത്. അത് ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള അസുഖം, അതായത് ഈ ഭൗതിക അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകമാണ് നമ്മുടെ ലോകം, ഇത് കഴിഞ്ഞിട്ടുള്ള സുഖമില്ല, ഇതാണ് പരമാനന്ദം, ഇതാണ് ഈ ലോകത്തിൽ കിട്ടുന്ന സുഖം മാത്രമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആ അവസ്ഥ നമുക്ക് വരില്ല. എപ്പോഴും നമ്മുടെ മനസ്സ് ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഭഗവത് നാമജപത്തിൽ 3 ഘട്ടങ്ങളുണ്ട്. ഒന്നാമത്തത് അപരാധ ഘട്ടം, രണ്ടാമത്തത് അപരാധങ്ങൾ ചുരുങ്ങി വരുന്ന ഘട്ടം, മൂന്നാമത്തത് അപരാധ നിർമുക്ത ഘട്ടം. അങ്ങനെ 3 ഘട്ടങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ തെറ്റുകൾ സംഭവിച്ചിരിക്കും, നമുക്ക് അപരാധങ്ങൾ സംഭവിച്ചിരിക്കും, ഒരു സംശയമില്ല. ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തെ ഘട്ടത്തിൽ അപരാധങ്ങൾ ചുരുങ്ങി വരും. മൂന്നാമത്തേത് അപരാധ നിർമുക്ത ഘട്ടമായിരിക്കും. അപ്പൊ നമ്മൾ കുറെ കാലം ജപിക്കുമ്പോൾ നമുക്ക് അപരാധങ്ങൾ കുറഞ്ഞു വരും. സാധാരണ ഈ കാറ്റഗറിയിലായിരിക്കും കുറെ കാലം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതിന് നമുക്ക് വരുന്നത്. മൂന്നാമത്തെ ഘട്ടം വളരെ അപൂർവത്തിൽ എത്തുള്ളൂ നമ്മൾ. മൂന്നാമത്തെ അപരാധ നിർമുക്തമായ ഘട്ടം. എത്തുന്നവരുണ്ട്, എത്തിയിട്ടുള്ള ഒരാൾക്ക് വേറെ കാര്യം, ജനറൽ ആയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് ആ 3 ഘട്ടങ്ങള് കഴിഞ്ഞാലോ പരിപൂർണമായിട്ട് നമ്മൾ നാമം ജപിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ അല്ലാതെ നമ്മൾ സാധന പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്ന് കറക്റ്റായിട്ട് നമുക്ക് ഏൽക്കുന്നത് പറഞ്ഞ പോലെ അതൊരു പരിശുദ്ധീകരിക്കുമ്പോഴാണ് നമുക്ക് എന്താണ് അത് കഴിച്ച് ആദ്യം ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ കഴിച്ച് പിന്നെ നമ്മൾ അസുഖം മാറുന്നതനുസരിച്ച് ടേസ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കും. 10 തരം നാമ അപരാധങ്ങളെ സാവധാനം പരിഹരിച്ചാൽ അടുത്ത ഘട്ടം ദർശിക്കാം. നമുക്കറിയാം 10 തരം നാമ അപരാധങ്ങൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മള് ഈ നാമം ജപിക്കുന്നത് കൂടെ ഈ അപരാധങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. അതാണ്, അതായത് അപരാധം നമ്മൾ നാമം ജപിക്കുക, ഒരു സൈഡിൽ അപരാധം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ആന എന്താ പറയാ മണ്ണെടുത്ത് കുളിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും കുളി കഴിഞ്ഞിട്ട് ചെളി ഇടുന്ന പോലെയെന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാരണം അത് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ചെയ്യാതിരിക്കാനല്ല,
കാരണം നമ്മൾ അപരാധങ്ങൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് നാമം ചെയ്യാനിരിക്കാനുള്ള എക്സ്ക്യൂസ് അല്ലാതെ അപരാധങ്ങൾ അത്രയും ബുദ്ധിമുട്ടാണ്. നമ്മൾ അത്രയും നാൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാത്തിനും നശിപ്പിക്കും. അത് കാരണം കൊണ്ട് നാം അപരാധങ്ങൾ ചെയ്യാതെ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളൊരു വാണിംഗ് മാത്രമാണത്. നാം അപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലിടമാണ്. ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഉടനെ മുക്തി ലഭിക്കുന്നു. അപ്പൊ നമ്മൾ ആ ലെവല് പറയുന്നതാണ്. അങ്ങനെ നാമാപരാധ ജപത്തിന്റെയും ശുദ്ധ ജപത്തിന്റെയും മധ്യത്തിലേക്കുള്ള, അതായത് നമ്മൾ ആ ഉയർന്നു പോകുമ്പോൾ ആ ശുദ്ധഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അതായത് നമ്മൾ അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞ ആ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ മുക്തിപദത്തിലേക്ക് നമുക്ക് കിടക്കാം. മുക്തിപദത്തിലേക്ക് ജനറൽ ആണ്, അപ്പൊ തന്നെ മുക്തി കിട്ടണമെന്നല്ല. പിന്നെ നമുക്കറിയാം 10 തരം തലങ്ങളുണ്ട്. ആ തലത്തിലേക്ക് പോയി ലാസ്റ്റ് ഭാവ പ്രേമത്തിലേക്കൊക്കെ നമുക്ക് കിടക്കണം. അപ്പൊ ജനറൽ ആയിട്ട് പറയുമ്പോ ആ അപരാധ ഘട്ടം ഉണ്ടാവും. അപരാധ ഘട്ടം നമ്മൾ ടെൻഷൻ അടിക്കണ്ട, അത് നമ്മളെ മാറും എന്ന് പറഞ്ഞു തരാണ്. സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യമായ ജീവിതത്തിന് രുചി അറിയാൻ ഇടവരുള്ളൂ. അപ്പൊ തിരിച്ചാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. ഭൗതികമായ പ്രശ്നങ്ങൾ മാറ്റുന്നതിനാണ് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതല്ല, നേരെ തിരിച്ചു പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൗതികതയാണ് പ്രശ്നം. അല്ലാണ്ട് ഭൗതികത്തിലെ പ്രശ്നങ്ങളല്ല നമ്മുടെ പ്രശ്നം, ഈ ഭൗതിക തന്നെ പ്രശ്നമാണ്. അതിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെടേണ്ടത്. അതല്ല നമ്മൾ ജനന മരണ ചക്രങ്ങളാണ് നമുക്ക്. അല്ലാണ്ട് അസുഖം അതൊക്കെ നമുക്ക് വരും. ആയ അസുഖം മാറി, ഒരസുഖം മാറി അടുത്ത അസുഖം വരും. ഒരു പ്രശ്നം കഴിഞ്ഞ് അടുത്ത പ്രശ്നം വരും. ഈ പ്രശ്നത്തിൽ നിന്ന് ഒരിക്കലും നമുക്ക് മാറാൻ കഴിയില്ല. അപ്പൊ എന്താണ്, നമ്മൾ ആ സ്ഥലത്തുനിന്ന് തന്നെ മാറാം. അതാണ് പറഞ്ഞത്, സംസാരമാകുന്ന കാട്ടുതീയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അയാൾക്ക് ദിവ്യ ജീവിതത്തിന് രുചി അറിയാൻ ഇടവരും. അപ്പൊ നമ്മള് ആ ത്രിഗുണങ്ങളിൽ നിന്ന് ഭൗതികതയിൽ നിന്ന് ഉയർന്നാൽ മാത്രമേ പരിപൂർണമായിട്ട് ജീവിതത്തിന്റെ രുചി അറിയാൻ കഴിയുള്ളൂ. അതിനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞത് ഭഗവത് നാമജപം മാത്രമേ ഉള്ളൂ. ജപം മൂലം ശ്രദ്ധ വർദ്ധിച്ചാൽ അയാൾക്ക് കൃഷ്ണ, പിന്നെ ഒരു സീരിയസ് പറയുകയാണ്, നമുക്ക് ജപിച്ച് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ജപം ഉയർന്നു വരികയാണെങ്കിൽ നമുക്കറിയാം കൃഷ്ണാവബോധ സമ്മതിയിൽ, അതായത് ദീക്ഷ ആ ചടങ്ങിലേക്ക് കടക്കാം എന്നുള്ളൊരു ഇൻഡിക്കേഷൻ വെച്ചാൽ നമ്മൾ അതിൽ പെർമനൻസി നമ്മൾ ഉറപ്പിക്കുകയാണ്, എന്തായാലും നമ്മൾ ഇത് ചെയ്യും എന്നൊക്കെ അങ്ങനെ വരുമ്പോഴാണ് കൃഷ്ണാബോധ, അത് സമ്മതി. അതായത് നമ്മൾ ഒരു ഭക്തര ഗ്രൂപ്പിലേക്ക് കൂടുതൽ നമുക്ക് ഉയരാൻ വേണ്ടി ഒരു ഭക്തര ഗ്രൂപ്പിലേക്ക്, നമുക്ക് സാധാരണ സ്കൂളിൽ ABCD ഒക്കെ വീട്ടിൽ നിന്ന് പഠിക്കും, അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിൽ ചേർക്കണ പോലെ തന്നെ. അപ്പൊ അങ്ങനെ പറഞ്ഞ കൃഷ്ണാബോധ സമ്മതിയിലേക്ക് അംഗമാകാം. ചില അനുകരണക്കാർ ക്രമത്തിൽ കൃഷ്ണാബോധ തൽപരരായി തീർന്ന് ആചാര്യൻ നിന്ന് ദീക്ഷയ്ക്ക് മുന്നിട്ട് വരാണ്ട് ആത്മാർത്ഥമുള്ളവന് ദീക്ഷ നൽകാറുണ്ട്. അങ്ങനെ ഉയർന്ന് ആ ലെവലിലേക്ക് നമുക്ക് പതുക്കെ ഉയർന്ന് ദീക്ഷ കിട്ടി. പിന്നെ നമുക്കറിയാം, പിന്നെ നമ്മൾ ഹരകൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. അപ്പൊ അത് റൂളായി. പിന്നെ അത്ര നാള് റൂൾസ് ഇല്ല. ഇവിടെ സ്കൂളിൽ നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ എടുക്കണം, അത് നമ്മൾ ഇനിഷ്യേഷൻ എന്ന് പറയും അല്ലെ, അഡ്മിഷൻ ആണ് ശരിക്കും. പിന്നെ നമ്മൾ പഠിക്കണം. അപ്പൊ അതേപോലെ തന്നെ ദീക്ഷ കിട്ടിയ ഒരാൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം 16 തവണ ജപിച്ചും ഔഹിതല്ലായിരിക്കും ഇപ്പൊ നിയമങ്ങളൊക്കെ പാലിച്ച് അത് മിനിമം അത് ചെയ്തു പോകണം. അത് സാധനയുടെ ഒരു പാർട്ടായിട്ട് നമ്മൾ കൊണ്ടു നടക്കണം എന്നാ പറയുന്നത്. കൃഷ്ണബോധത്തിൽ ഗാഠമായ ബന്ധമുണ്ടാക്കുമ്പോൾ അനർത്ഥങ്ങൾ വിട്ടു ഒഴിഞ്ഞു പോകുന്നു. കൃഷ്ണബോധത്തില് ഗാഠമായിട്ടുള്ള ബന്ധം ഉണ്ടാവണം നമുക്ക്. അതാണ് നമ്മൾ സർവീസ്. അപ്പൊ അത് അടുത്ത സെക്ടറിനാണ് സർവീസ് വരുന്നത്. ഈ 2 കാര്യം നമ്മൾ ചെയ്യേണ്ടതാണ്. കൃഷ്ണപ്രസാദും നാമജപം അത് പാർട്ടായി കഴിഞ്ഞു. പിന്നെ വരുന്ന സെക്ഷനാണ് ശരിക്കും സർവീസ് വരുന്നത്. സർവീസ് എന്തുകൊണ്ടിനാണ് നമ്മൾ ചെയ്യുന്നത്? ആ കൃഷ്ണബോധത്തിന്റെ ബന്ധം ഹാർഡാക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ വരുമ്പോഴോ നമ്മൾ അനർത്ഥ നിവർത്തി ആ ഘട്ടത്തിലേക്ക് കടക്കും. കാരണം നമുക്ക് കൂടുതൽ ഭഗവാനോട് ബന്ധപ്പെട്ടുകൾ ചിന്തകൾ വരുമ്പോൾ നമ്മൾ തെറ്റ് ചെയ്യാനുള്ള ഇത് കുറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പൊ ഇന്നലെ നമ്മൾ സംസാരിച്ച പോലെ പല വ്യക്തികൾ പല രീതികളുണ്ടാവും അല്ലെ, പലതും വിട്ട് കളയാനും അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ തുടങ്ങും. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം അതൊന്നും വലിയ ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കില്ല. നമ്മൾ അത് ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മൾ ഭൗതികതയിൽ ഇന്റർലിങ്ക് ചെയ്യുമ്പോഴാണ് അതിനൊക്കെ നമ്മൾ പല കാര്യങ്ങളിലും പല വ്യക്തികളൊക്കെ നമ്മൾ ഇന്റർലിങ്ക് ചെയ്യുന്നത്. അപ്പൊ അത് പറഞ്ഞത് നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് കൂടുതൽ കടക്കും തോറും നമ്മൾ അനർത്ഥങ്ങൾ വിട്ടഴിഞ്ഞു പോകുന്നു. അനർത്ഥങ്ങളിൽ നിന്ന് നിവൃത്തി ലഭിച്ച ഒരാൾക്ക് കൃഷ്ണബോധ പ്രവർത്തനങ്ങൾ ഉറച്ചു നിൽക്കാൻ കഴിയും. അപ്പൊ എന്താണ്? അനർത്ഥത്തിൽ നിന്ന് നിവർത്തി, തെറ്റിൽ നിന്ന് ശരിയിലേക്ക് കടക്കുന്ന ഒരവസ്ഥ. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അവിടെ നിന്ന് എല്ലാവരും നിൽക്കാം, അവിടെ നിന്ന് കടക്കൂല. അതാണ് ഏറ്റവും വലിയ പരീക്ഷ. അനർത്ഥ നിവൃത്തിയായ ഒരാൾക്ക് ഭക്തി സേവനത്തിൽ നിന്ന് ആനന്ദം അനുഭവിക്കാനാകും.
ആ ഘട്ടം എത്തിക്കഴിഞ്ഞാൽ അനർത്ഥ നിവൃത്തിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആ 4ാമത്തെ ഘട്ടം, ഈ 4 ഘട്ടം വരെ നമ്മളെ ഡ്യൂട്ടി എന്നാ പറയാം. ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടുള്ളതാണത്. ഈ 4ഉം നമ്മളെ ഡ്യൂട്ടിയാണ്. പിന്നെയാണ് ഭഗവാന്റെ കരുണ വരുന്നത്. ഭാവം എന്ന അവസ്ഥയാന്ന് പറയാം. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷോർട്ട് കട്ട് അടിച്ചെന്ന് പറയാം. നമുക്ക് നിഷ്ഠാരുചി അങ്ങനെ പറഞ്ഞു വരുന്നുണ്ടെങ്കിലും ഒറ്റയടിക്ക് പറയുമ്പോൾ അനർത്ഥ നിവർത്തി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഭാവഭക്തിയിലേക്ക് എത്തിയെന്ന് നമുക്ക് പറയാം. ബാക്കിയൊക്കെ അതിന്റെ ചെറിയ ചെറിയ സെക്ഷൻസ് ഉള്ളൂ. അവിടെ നിന്നുള്ള പരീക്ഷകൾ ചെറിയ ചെറിയ പരീക്ഷകളാണ്. ഫസ്റ്റ് ഏറ്റവും വലിയ പരീക്ഷ എന്ന് പറയുന്നത് ഈ 4 പരീക്ഷയാണ്. ശ്രവണ, ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി. അനർത്ഥ നിവൃത്തിയിൽ പാസ്സാവണം നമ്മൾ. പാസ്സായി കഴിഞ്ഞാൽ ആനന്ദം. അപ്പൊ അത് അനർത്ഥ നിവൃത്തിക്ക് എടുക്കും നമ്മൾ. എത്ര ജന്മങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയില്ല, അതിലിങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. അവിടെ വരുമ്പോഴാണ് നമ്മൾ ഇന്നലെ സംസാരിച്ച പോലെ ഇതൊക്കെ പരീക്ഷണ ഘട്ടങ്ങളാണ്. നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ പരീക്ഷണ ഘട്ടങ്ങളൊക്കെ അതിജീവിക്കാനുള്ള കഴിവ് അങ്ങനത്തെ ആ ലെവലുള്ള വ്യക്തികൾക്ക് ഉണ്ടാവും അല്ലെ? ആചാര്യന്മാർക്ക് ഇത് വല്ല ഫീൽ ചെയ്യാറുണ്ടോ? അതൊരു പറയാം, നമ്മളാണ് അതിന്റെ ബേസിക്. നമ്മൾ പ്യൂരിഫൈ ആയിട്ടില്ല. അപ്പൊ അതാണ് അതിന്റെ, അത് നമ്മൾ അറിയാത്തതാണ് അതൊക്കെ. ഇപ്പൊ ജനറലായിട്ട് നമ്മൾ പബ്ലിക്കായിട്ട് പറയുമ്പോ അവിടുത്തെ പ്രോബ്ലം ഇവിടുത്തെ പ്രോബ്ലം, അങ്ങനത്തെ പ്രോബ്ലം എന്ന് വെച്ചാലും നമ്മളെ തന്നെയാണ്. പറഞ്ഞാൽ അനർത്ഥ നിവൃത്തി ഘട്ടം നമ്മൾ പറയണം. മായയ്ക്ക് ഭാവഘട്ടത്തിലെത്തിയ ഭക്തന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം ഭക്തന്മാർക്ക് യഥാസ്ഥിതി അറിയാൻ കഴിയും. അപ്പൊ മായയാണ് ഇങ്ങനെ. അപ്പൊ ഒരു ഭക്തന്റെ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ മായയ്ക്ക് തൊടാൻ പറ്റില്ല. അനർത്ഥ നിവൃത്തി ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മായ നമ്മളെ അറ്റാക്ക് ചെയ്യില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറഞ്ഞു വരുന്നത് 2 പോയിന്റ്സ് ഇതിന്നും കൂടെ പറയാൻ നോക്കിട്ട് പറയാം. ഒരു സെക്കൻഡ്. ഇതില് അവിദ്യനെ പറ്റി പറയുമ്പോൾ ഇതിലൊരു ഉദാഹരണം പറയുന്നുണ്ട്. കൽക്കണ്ടം, മധുരം, അജ്ഞാൻ, കാമില, അതായത് മഞ്ഞപ്പിത്തം പിടിച്ച ഒരു രോഗിക്ക് എന്താണ് കൽക്കണ്ടം, അത് കയ്പായിട്ട് തോന്നുള്ളൂ എന്നാ പറയും. പക്ഷെ എന്താണ്, ആ മഞ്ഞപ്പിത്തം മാറാനുള്ള മരുന്ന് കാമില എന്നാണ്. മഞ്ഞപ്പിത്തം എന്നാണ് എൻ്റെ ഒരു അറിവ്. കാമില എന്ന് പറയുമ്പോ അതിന്റെ മരുന്നും അത് തന്നെയാണ്. അതാണ് പ്രത്യേകത. അതായത് ആ അസുഖം വന്നു കഴിഞ്ഞാൽ ആ മരുന്ന് കഴിച്ച് കയ്പാണ്. അപ്പൊ അത് കഴിക്കൂല അല്ലെ? മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കൽക്കണ്ടം കഴിക്കൂല. കാരണം മധുരില്ല, അതിന് ഇപ്പൊ ടേസ്റ്റ് ഇല്ല, കഴിക്കൂല. പക്ഷെ ആ മഞ്ഞപ്പിത്തം മാറാൻ വേണ്ടി ആ മരുന്ന് ഇത് തന്നെയാണ്. അതിന് നമ്മൾ സാധന ചെയ്യണം എന്ന് പറഞ്ഞത്. കാരണം ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിടാനുള്ള മരുന്ന് എന്ന് പറഞ്ഞത് നാമജപാണ്. അത് നമുക്ക് ടേസ്റ്റ് തോന്നിയില്ല. പക്ഷെ ഈ അസുഖം മാറണം, ഈ ഭൗതിക ലോകത്തിന്റെ അസുഖം മാറണമെങ്കിൽ നമ്മൾ ഈ മരുന്ന് കഴിക്കാൻ വേണം. അതാണ് ഉദാഹരണ സഹിതം പ്രഭാസ്വാമി അത് പറഞ്ഞിട്ടുള്ളത്. കാമില രോഗം ബാധിച്ചവന്റെ രസനയ്ക്ക് കൽക്കണ്ടിന്റെ രുചി അറിയാൻ സാധിക്കില്ല. വാസ്തവത്തിൽ കാമില പിടിച്ചവന് മധുര വസ്തുക്കൾ കൈപ്പെട്ടാണ് തോന്നുന്നത്. അത് അവിദ്യ. രുചികരമായ കൃഷ്ണനാമങ്ങൾ ഗുണരൂപ ലീലകൾ ആസ്വദിക്കുന്ന കഴിവില്ലാതാക്കുന്നു. അതിനൊരു ഉദാഹരണ കണക്ട് ചെയ്യണം. അങ്ങനെ അവിദ്യ രോഗം ഉണ്ടെങ്കിലും ശ്രദ്ധയോടെ വിശ്വാസത്തോടെ കൃഷ്ണപദ പ്രവേശിച്ച കൃഷ്ണനാമങ്ങൾ കീർത്തിക്കുകയും കൃഷ്ണന്റെ ദിവ്യ ലീലയും കേൾക്കുകയും ചെയ്യുമ്പോൾ അയാളുടെ രോഗം ക്രമത്തിൽ ഇല്ലാതാകുകയും അങ്ങനെ ആ നാവിന്റെ കൃഷ്ണൻ ഗുണങ്ങളും വിഭൂതികളും മാധുര്യവും ആസ്വദിക്കാനാകും. അപ്പൊ നമ്മള് ഇത് ചെയ്തുകൊണ്ടിരുന്നാലേ, നമ്മൾ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നാലേ നമ്മുടെ അസുഖം മാറുള്ളൂ. അല്ലാതെ മാറില്ല. അത് പിന്നെ തിരിച്ചാവും, പിന്നെ മധുരം തോന്നും എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. പിന്നെ നമ്മൾ കൃഷ്ണബോധത്തിന്റെ ലക്ഷ്യത്തിനെ പറ്റി പറയാനാണ്. എന്താണ്? സംസാര രോഗമുക്തി ഉണ്ടാക്കുക എന്നതാണ് എന്താണ് മഹാമന്ത്രത്തിന്റെ ലക്ഷ്യം. അപ്പൊ മഹാമന്ത്രം ജപിക്കുന്നതോടുകൂടി കൃഷ്ണബോധത്തിലേക്ക് നമ്മൾ കടക്കും. അപ്പൊ ജനങ്ങൾക്ക് ഹരേ കൃഷ്ണ മന്ത്രജപത്തിന് അവസരം നൽകുക എന്നതാണ് കൃഷ്ണബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞത് വളരെ സിമ്പിൾ ആണ്. ഭഗവാന്റെ മന്ത്രം ജപിക്കാനുള്ള അവസരം കൊടുക്കുക. അതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് തന്നെ. മന്ത്രം ജപിപ്പിക്കുക. കാരണം ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഒന്ന് തന്നെയാണ്. അതാണ് അതിന്റെ പ്രത്യേകത പറയുന്നത്.
രേഷ്ണ. അപ്പൊ ഈ മെയിൻ ആയിട്ട് പറഞ്ഞിട്ടുള്ള പോയിന്റ് ഇത് തന്നെയാണ്. നാമത്തിനെ പറ്റിയിട്ടുള്ള ശ്ലോകമാണ്. ആദ്യം നമുക്ക് അതിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ എന്താ പറഞ്ഞ അത് കൽക്കണ്ടത് പോലെ അത് തന്നെയാണ് എന്താണ്, നാമം തന്നെയാണ് ഇത് മാറ്റുന്നത്. അങ്ങനെ പിന്നെ നാമത്തിൽ അപ്പൊ നമ്മൾ സാധന ചെയ്യണം എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. ഹരേഷ്ണ, ഇതിൽ പറഞ്ഞത് എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേഷ്ണ? നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത പോയിന്റുകളൊക്കെ ഇതിൽ ഇന്റർ കണക്ട് ആയിട്ട് വരുന്നുണ്ട്. കാരണം പറഞ്ഞു വന്നില്ല, പല വ്യക്തികൾ പല രീതിയിലായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവണതിന്റെ കാരണം ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ തന്നെയാണ്. നമ്മൾ ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറാന്ന് പറഞ്ഞാലും അത് നമ്മളെ അവസ്ഥ അങ്ങനെയാണ്. നമ്മളത് ടോളറേഷൻ നമുക്ക് പറയില്ല, മനോഭാവം നമുക്ക് എപ്പോഴും വന്നിട്ടുണ്ടാവില്ല. നമ്മൾ പറയും അവര് ശരിയല്ല ഇവര് ശരിയല്ല എന്നൊക്കെ പറഞ്ഞാലും അൾട്ടിമേറ്റ് ശരിയല്ലാത്ത നമ്മൾ തന്നെയാണ്. അതാണ് ഭൗതിക ലോകം തിരിച്ചറിവ് നമുക്ക് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുള്ള മരുന്ന് നാമജപം തന്നെയാണ്. അത് ലാസ്റ്റ് അനർത്ഥ നിവർത്തി എന്നുള്ള ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാല് പരിപൂർണമായിട്ടുള്ള അവസ്ഥ എത്തും. നമ്മൾ ആചാര്യന്മാരെ നോക്കിയാൽ മതി. ഹരേ കൃഷ്ണ. ക്ലിയർ ആണത്? ഇതിൽ വല്ല സംശയം ഉണ്ടോ? കൃഷ്ണ അപ്പൊ ഇത്രേ ഉള്ളൂ. ആ കാമിലാരി എന്ന് പറഞ്ഞ അസുഖം, കൽക്കണ്ടം രുചിക്കാൻ ഇഷ്ടപ്പെടാത്തത് പോലെ ആര് കൃഷ്ണബോധത്തിൽ പ്രവേശിക്കാൻ ഉത്സാഹിക്കുകയില്ല. കാരണം ഭൗതിക രോഗം അത്രയും, കാരണം അത് ആത്മീയത കയ്പാണ്. അപ്പൊ എന്താണ്, അത് തൊടാൻ ഇഷ്ടപ്പെടില്ല എന്നാ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാല്. കാരണം അങ്ങനത്തെ അസുഖം നമുക്ക് പിടിപെട്ടിട്ടുള്ളത്. അപ്പൊ എന്തായാലും മരുന്ന് നമുക്ക് കഴിച്ചേ പറ്റും. അതാണ് ഈ ശ്ലോകം പറയുന്നത്. ക്ലിയർ ആയില്ല രേഷ്ണ? നമുക്ക് ഒരു അടുത്ത ശ്ലോകം എടുക്കാം, സമയം ഉണ്ടല്ലോ അല്ലെ? പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് തന്നാമരൂപചരിതാദി സുകീർത്തനാന് സ്മൃതോ ക്രമേണ രസന മനസ്സി നിയോജ തിഷ്ടം വ്രജ തദനുരാഗി ജനാനുഗാമി കാലം നിയേത അഖിലമൃതാപുദേശ സാരം. അതിൽ പറയുന്നത് ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂർ ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചു സ്മരിച്ചു മംഗളരൂപം, കല്യാണ ഗുണങ്ങൾ, ശാശ്വതമായ ലീലകൾ എന്നിവ കീർത്തനം ചെയ്തു സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അങ്ങനെ നാവിനെയും മനസ്സിനെയും കൃഷ്ണാബോധത്തിൽ വ്യാപരിക്കണം. ഈ രീതിയിൽ ഗോലോക വൃന്ദാവനധാമം എന്നറിയപ്പെടുന്ന ബ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ ഉപദേശാനുസരണം കൃഷ്ണനെ ഭജിക്കണം. കൃഷ്ണനെ പ്രേമഭക്തിയോട് സേവിക്കുന്ന നിരന്തരായി തീരുന്നവരായ ഭഗവത് ഭക്തന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നതാണ്. ഇതാണ് എല്ലാ ഉപദേശങ്ങളുടെ സാരഭൂതമായ വസ്തുത. ഇപ്പൊ നമ്മൾ നാമജപത്തിനെ പറ്റി പറഞ്ഞല്ലേ, അത് ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിൽ നിന്ന് ഉയർന്ന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യത നമ്മൾ ഏത് സമയവും അതിൽ ആനന്ദം കിട്ടും അല്ലെ. അപ്പൊ ആനന്ദം കിട്ടാൻ വേണ്ടിയും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഏത് സമയവും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അതാണ് അന്ധകാലേച്ച മാമവ സ്മരണമുക്ത കളവരെന്ന് പറഞ്ഞ അവസാന കാലഘട്ടത്തിലും നമ്മൾ എന്താണ് ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴോ ആ 24 മണിക്കൂറും നമുക്ക് ഭഗവാനെ ഓർമ്മ വരും. അപ്പോഴോ ഭഗവാനെ സ്മരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളിവിടെ 5 മിനിറ്റ് 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ സ്മരണ നമുക്ക് മുഴുവനും കിട്ടില്ല. അപ്പൊ ആയ സമയം അതാണ് സന്യാസം എന്നുള്ള ലെവലിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ
ഈ അവസ്ഥ എത്തുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഫുൾ ടൈം ഇതിലായിരിക്കണം എന്നാ പറഞ്ഞത്. ഒരാൾ തന്റെ എല്ലാ സമയവും ദിവസത്തിൽ 24 മണിക്കൂറും ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിച്ചും സ്മരിച്ചും മംഗളരൂപമായ കല്യാണ ഗുണങ്ങൾ, ശാശ്വതമായ ലീലകൾ എന്നിവ കീർത്തനം ചെയ്തും സ്മരിച്ചും കഴിച്ചു കൂട്ടണം. അതാണെന്ന് പറഞ്ഞത്. നമ്മൾ ജനറൽ ആയിട്ട് വരാം 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുടുംബ ബന്ധങ്ങളൊക്കെ പതുക്കെ കുറച്ച് ആത്മീയ ബന്ധങ്ങളിൽ കൂട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ അതിനുള്ള പ്രാക്ടീസാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭക്തിയിൽ ചെയ്യേണ്ട കൂടുതൽ കാര്യങ്ങൾ ഇന്നലെ നമ്മൾ 5 ചെയ്യണമെങ്കിൽ ഇന്ന് നമ്മൾ 50 ചെയ്യണം. അപ്പോഴേ നമുക്ക് ആ അവസ്ഥ എത്തുമ്പോഴേക്കും പരിപൂർണ അവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള മാർഗങ്ങളാണ് പറയുന്നത്. എന്താണ് ഭഗവാൻ പറയുന്നത്? എന്നെ കീർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എങ്ങനെ കീർത്തിക്കുക, എന്ത് കീർത്തിക്കണം എന്നൊക്കെ ആചാര്യന്മാരാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. 24 മണിക്കൂർ അല്ലെ ഉപദേശം കൊടുക്കാണ്. ആർക്ക്? ജീവഗോസ്വാമിക്ക്. ആര്? രൂപഗോസ്വാമി. ഒരു ഭക്തനാണെന്ന് പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞു ഭഗവാനെ കീർത്തിക്കുക എന്ന് പറഞ്ഞ് എന്ത് കീർത്തിക്കണം? അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. എല്ലാ സമയവും 24 മണിക്കൂറും ഭഗവാനെ കീർത്തിക്കുക, ഭഗവാനെ ശ്രവിക്കുക, ഭഗവാന്റെ പുണ്യനാമങ്ങൾ ജപിക്കുക, കല്യാണം അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ നാവിനെയും മനസ്സിനെയും കൃഷ്ണ അബോധത്തിൽ വ്യാപരിക്കുക. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുക. ഈ രീതിയിൽ ഗോലോക വൃന്ദാവന ധാമം എന്നറിയപ്പെടുന്ന വ്രജത്തിൽ താമസിച്ചുകൊണ്ട് ഭക്തന്മാരുടെ, അതായത് വൃന്ദാവനത്തിൽ താമസിച്ച് അവിടെയുള്ള ഭക്തന്മാരിൽ നിന്ന് കേട്ട് അതിനനുസരിച്ച് പ്രവൃത്തി ചെയ്യേണ്ടിയിരിക്കണം. മനസ്സൊരാൾക്ക് സുഹൃത്തായും ശത്രുവായും വർത്തിക്കും. സുഹൃത്തായി വർത്തിക്കാൻ മനസ്സിന് കൃഷ്ണബോധം പരിശീലനം നൽകണം. നമുക്കറിയാം, നമുക്ക് ഭഗവത് പഠിച്ചു പോയിട്ടുള്ള ശ്ലോകങ്ങളാണ് അല്ലെ. ഒരു മനസ്സ് എന്ന് പറഞ്ഞത് നമ്മുടെ ശത്രുവാണ്, മിത്രമാണ്. അപ്പൊ നമ്മളത് മിത്രമാക്കി എടുക്കണം. അപ്പൊ അതിനെ പ്രാക്ടീസ് ചെയ്യിക്കണം. എന്തൊരു കാര്യം മനസ്സിനും നമ്മൾ പ്രാക്ടീസ് ചെയ്താലോ, മനസ്സിനെ കൊണ്ട് പ്രാക്ടീസ് ചെയ്താലോ മനസ്സ് നമ്മൾ പറഞ്ഞ സൈഡിൽ നിൽക്കുള്ളൂ. അപ്പൊ അതിന് പരിശീലനം കൊടുക്കണം. അതാണ് പറഞ്ഞത്. ഇതൊക്കെ ഭഗവത് ശ്ലോകങ്ങളാണ്. എം വെബ് സ്മരൺ ഭാവം തജയന്തി കളയവരം തമേവൈദി കൗന്ദയ സദാ തത്ഭാവ ഭാവിത. ഭഗവതിയിൽ 8:6 പറഞ്ഞിരിക്കുന്ന ശരീരം മുഴുവൻ വീക്ഷിക്കുമ്പോൾ ഒരാൾ ഏത് ഭാവത്തെ ഓർമ്മിക്കുമ്പോൾ അതിനെ തന്നെ പ്രാപിക്കും, സംശയമില്ല. അതാണ് നമ്മള് ഭഗവത് സ്മരണയോടുകൂടി നമ്മള് ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവത് ധാമത്തിലെത്തും. അത് നമുക്ക് അരകഥീന അത് മാന്റെ ഇതായിട്ടുള്ളത്, മാനായിട്ട് പറക്കുന്നത് ഭരത മഹാരാജ അല്ലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ല ആത്മീയ ഭഗവാന്റെ നാമങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ ആ അവസാന സമയത്ത് ഒരു മാനിന്റെ ഇത് പോയി. അപ്പൊ ഒരിക്കലും നമ്മൾ അത് പറയുന്നത് എന്താണ്? നമ്മൾ ഒരിക്കലും നമ്മളെ മനസ്സിനെ മാറ്റാൻ പാടില്ല. അതാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ജന്മം അതായിട്ട് മാറി പിന്നെന്താണ് നമ്മൾ പിന്നെ ലാസ്റ്റ് കിട്ടുന്നുണ്ട്, മോക്ഷമൊക്കെ കിട്ടുന്നുണ്ട് ശരിക്കും. പക്ഷെ എന്നാൽ വീണ്ടും നമ്മൾ അത്ര ജന്മങ്ങൾ പാഴായിപ്പോകും. മരണസമയത്ത് എന്തോ ചിന്തിക്കുന്ന അതിനനുസരിച്ചുള്ള ജന്മം പിന്നീട് എടുക്കേണ്ടി വരും. മരണസമയത്ത് കൃഷ്ണ ഓർക്കാൻ കഴിഞ്ഞാൽ ഗോലോക വൃന്ദാവനം എന്ന ദിവ്യലോകത്തിലേക്ക് പോകാം. ഇപ്പൊ പറഞ്ഞു തന്നെ. കാരണം നമ്മള് ചിന്തിച്ച് ഭഗവാന്റെ പറ്റി മാത്രം ചിന്തിച്ച്, ഭഗവാന്റെ ലീലകൾ മാത്രം പറ്റി ചിന്തിച്ച്, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന തീർച്ചയായിട്ടും ഗോലോക വൃന്ദാവനം. അപ്പൊ ശരിക്കും നമ്മൾ ചെയ്യുന്നത് എന്തിനു വേണ്ടെന്ന് വെച്ചാൽ മരണസമയത്ത് ഭഗവാനെ ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ്. അതാണ് പരീക്ഷ. ആ പരീക്ഷ പാസ്സാവാൻ വേണ്ടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. മറ്റൊന്നിനെ സ്മരിക്കാതിരിക്കാൻ മനസ്സിന് പരിശീലനം നൽകണം. കൃഷ്ണനാമം ജപിക്കുവാനും പ്രസാദം അനുഭവിക്കാനുമായി നാവിനെ പരിശീലിപ്പിക്കണം. ഒക്കെ പരിശീലിപ്പിക്കണം. അതിന് നമ്മള് ഭക്തി പരിശീലിക്കുകയാണ്. നമ്മൾ പറയാം എല്ലാവരും ഭക്തന്മാരൊക്കെ ശരിയാണ്. ജനറൽ ആയിട്ട് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഭക്തി പരിശീലിക്കുകയാണ്. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെ കൊണ്ടും ഭക്തി പരിശീലിക്കുകയാണ് നമ്മൾ. നാവിനെ കൊണ്ടായാലും മനസ്സിനെ കൊണ്ടായാലും അതുപോലെ തന്നെ നമ്മുടെ ചെവിയായാലും കണ്ണായാലും ഇതൊക്കെ നമ്മള് ഭഗവാന്റെ കാര്യങ്ങളിന് വേണ്ടി നമ്മൾ ഇന്ദ്രിയങ്ങളെ മുഴുവനും ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ കാര്യത്തിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനാമം ജപിച്ചും സ്മരിച്ചും രൂപഗുണ ലീലാദികൾ സ്മരിച്ചും കീർത്തിച്ചുമാണ് മനോനിയന്ത്രണം കൈവരുത്തേണ്ടത്. ഭക്തിയിൽ അതാണ്. ഭക്തിയിൽ നമുക്കറിയാം നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മളെ മനസ്സ് നിയന്ത്രിക്കപ്പെടും. അതാണ് പ്രഭാത സമയത്ത് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എന്താണ്? നിങ്ങൾ വളരെ സിമ്പിളാണ്. യോഗയിലൊക്കെ പോകണേലും നല്ലത് എന്താ ചെയ്യുക? ഭക്തിയിൽ വരാം, ഭക്തി പരിശീലിക്കുക. അപ്പൊ നിങ്ങൾക്ക് യോഗ ചെയ്യണേലും ഗുണം കിട്ടുകയും ചെയ്യും, പ്ലസ് ഭഗവാനെ കിട്ടുകയും ചെയ്യും. നവശിഷ്യ ഘട്ടത്തിലുള്ളവർ കൃഷ്ണ കഥ ശ്രവണത്തിൽ നിരന്തരം ഏർപ്പെടണം. നവശിഷ്യ ഘട്ടത്തിൽ അതാണ് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ എന്താണ് ഉറച്ചിട്ടില്ല, ഭക്തി ഉറക്കാത്ത കാരണം കൊണ്ട് നമ്മൾ കൂടുതൽ ശ്രവിക്കണം.
അതാണ് നമ്മളെല്ലാവരും ചെയ്യണം. നമ്മൾ പറയും ഭാഗവതം കേൾക്കണം, അതുപോലെ തന്നെ ഭക്തിയുദ്ധ സേവനങ്ങൾ കൂടുതൽ ചെയ്യണം എന്നൊക്കെ പറയുന്നതിന്റെ കാര്യം എന്താണ്? ആ ഭക്തിയിൽ ഉറയ്ക്കാൻ വേണ്ടിയാണ്. അതിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. ഒരു പ്രാവശ്യം ഉറച്ചു കഴിഞ്ഞാൽ, ഭഗവാനിൽ ഒരു പ്രാവശ്യം ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകൂല. അപ്പൊ അതേവരെ നമ്മൾ ഇങ്ങനത്തെ ശ്രവണ കീർത്തന സ്മരണ ഇതിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണം എന്നാ പറയുന്നത്. ശ്രവണം, സ്മരണം, ലയനം, ദാനം, നിരന്തരം ചിന്തനം, സമാധി എന്ന 5 സംഗതികൾ കൃഷ്ണസ്മരണത്തിലുണ്ട്. അതിപ്പോ പ്രോസസ്സാ പറയണത്. സ്മരിക്കുക, ലയിക്കുക, ധ്യാനിക്കുക, നിരന്തരം എപ്പോഴും ചിന്തിക്കുക, സമാധി അവസ്ഥ, ഭഗവാന്റെ കംപ്ലീറ്റ് സറണ്ടർ എന്നുള്ള മൂഡിലേക്ക് നമ്മൾ എത്താം. ഇങ്ങനെ പല കാര്യങ്ങൾ സ്മരണത്തിൽ തന്നെയുണ്ട്. സ്മരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ലയിക്കുക എന്ന് പറയില്ലേ നമ്മള്, അങ്ങനെ. അപ്പൊ അത് തന്നെ നമ്മൾ എത്തുന്നില്ല. സമാധിയിലെത്തിയ ജീവാത്മാവിന് തന്റെ യഥാർത്ഥ അവസ്ഥ അറിയാനാകും. സമാധി എന്ന് പറയുമ്പോഴും ഭഗവാനോട് മുഖാമുഖം കാണുന്ന ഒരു അവസ്ഥയാണ്. ആ സമയത്ത് ഞാൻ എന്താണെന്ന് ശരിക്കും ഭക്തന് മനസ്സിലാവും. അങ്ങനെ ഒരാൾക്ക് കൃഷ്ണനുമായുള്ള ശാശ്വത ബന്ധത്തെ മനസ്സിലാവും. ഇപ്പൊ ഞാൻ എന്താണെന്ന് മനസ്സിലാവുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാനായിട്ടുള്ള ബന്ധം എനിക്ക് മനസ്സിലാവും. എന്റെ ഭാവം എന്താണെന്ന് മനസ്സിലാവും. എന്റെ അവിടുത്തെ ഡ്യൂട്ടി എന്താണെന്ന് മനസ്സിലാവും. അവിടെ ഞാൻ എന്തായിരുന്നു മനസ്സിലാവും. അവിടേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. നവാഗതന്മാർ നിയതമായ ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെ നാമരൂപ ഗുണങ്ങളോടുള്ള അഭിരുചി ഉണ്ടാകുന്നു. അതാണ് എപ്പോഴും എന്താണ്, നമ്മളെല്ലാവരും നവാഗതന്മാരാണ് അല്ലെ, വന്നിട്ടുള്ളൂ അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ എന്താണ്, നമ്മളെപ്പോഴും ഭഗവത് സേവനം, അതാണ് സേവനത്തിന്റെ ഇമ്പോർട്ടൻസ് പറയണം. നമ്മളെല്ലാം ഇപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഭക്തിയുദ്ധ ഇപ്പൊ നമ്മൾ സർവീസ് എന്നുള്ള രീതിയിൽ കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. കാരണം എന്താണ്, നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ആ ഒരു സംഘത്തിൽ പെടാണ്. കാരണം ആ വ്യക്തികളെ നമ്മൾ വിളിക്കുന്നു, ഫോൺ ചെയ്യേണ്ട കാര്യം തന്നെ, നമ്മൾ ആ വ്യക്തികളെ വിളിക്കുന്നു, അവർ ഇൻഡയറക്റ്റ് ആയിട്ട്. അപ്പൊ ഭഗവാന്റെ കാര്യം തന്നെ, ഭഗവാനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിന്റെ സെന്റർ പോയിന്റ് ഭഗവാനായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എന്തായിരിക്കും, അത് ഭക്തിയുദ്ധ സേവനങ്ങളാണ്. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ആസക്തി ഉണ്ടായാൽ യമനിയമങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അവന് കൃഷ്ണ പാതാരം എന്തെങ്കിലും സ്വച്ഛന്ദം സേവിക്കാം. അപ്പൊ അങ്ങനെ പറയുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താ പറയുക, യമനിയമങ്ങൾ പാലിക്കണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാരണം നിയമങ്ങളിലേലും ഇമ്പോർട്ടൻസ് ആണ് ഒരു ഭക്തന് ഏതാണ്, ഭഗവാനെ സേവിക്കുന്നതാണ്. ആ അവസ്ഥയിലേക്ക് ആ ഭക്തൻ എത്തും. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനറൽ ആയിട്ട് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ പറയാ നാമം ജപിക്കുക, സേവനങ്ങൾ ചെയ്യുക. അപ്പൊ ഇതൊക്കെ തന്നെ നിൽക്കും. അതാണ് പറഞ്ഞത്, ഒരു ഭക്തൻ വെജിറ്റേറിയൻ ആയിരിക്കും, പക്ഷെ ഒരു വെജിറ്റേറിയൻ ഭക്തനാവൂല. അതാണ് അതിന്റെ ഡെഫിനിഷൻ. അപ്പൊ അതാണ് തന്നെത്താൻ അവർക്ക് മാറിക്കോളും. അതിനു വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ അവന് പാതാരുന്ന് സ്വച്ഛന്തം സേവിക്കാം. ഇതിനെ രാഗഭക്തി എന്ന് പറയുന്നു. അപ്പൊ രാഗഭക്തി ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാനോടുള്ള സ്നേഹം വന്നു കഴിഞ്ഞു നമുക്ക്. അപ്പൊ വരുമ്പോള് അപ്പൊ പിന്നെ ബാക്കിയുള്ള നിയമങ്ങളോ കാര്യങ്ങളോ ശ്രദ്ധിക്കില്ല. ഏത് നിയമമായാലും, അത് യമനിയമമാണെങ്കിലും ധാർമ്മിക നിയമങ്ങളാണെങ്കിലും നമ്മൾ അതിൽ ശ്രദ്ധിക്കില്ല. അതിനേൽ ഇമ്പോർട്ടൻസ് ഭഗവാന് കൊടുക്കുന്ന ഒരവസ്ഥ എത്തുമ്പോൾ അതിന് രാഗഭക്തി എന്ന് പറയും. രാഗഭക്തിയിൽ എത്തിയ ഒരാൾക്ക് വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ ശാശ്വത സഹചാരിയുള്ള ഒരാളുടെ പാദപത്മക്കൾ പിന്തുടരും. അപ്പോൾ അത് രാഗാനുഭക്തിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞില്ലേ, അവിടെ എത്തിക്കഴിഞ്ഞാല് രാഗഭക്തിയിൽ അത് ഭഗവാനെ സേവിക്കുക എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഏത് തരം സേവനം നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. നമ്മൾ ആ അവസ്ഥയിൽ നമ്മൾ അത്രയും ക്വാളിഫൈഡ് ആയി. നമ്മളിപ്പോ 12th നല്ല മാർക്കോട് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് കോളേജ് നമുക്ക് അഡ്മിഷൻ എടുക്കണ പോലെ നമുക്ക് ഏത് കോളേജിൽ അഡ്മിഷൻ എടുക്കാം. അതാണ് പറഞ്ഞത്, വൃന്ദാവന കൃഷ്ണന്റെ ശാശ്വത സഹചര്യം ഒരാളുടെ പാദപത്മങ്ങൾ പിന്തുടരും. ഏതെങ്കിലും ഒരാളുടെ മാർഗം പിന്തുടരുന്ന അതേപോലെ സേവനങ്ങള് നമുക്കുണ്ട്. അതിനെ രാഗാനുഭക്തി എന്ന് പറയും. മറ്റേ രാഗഭക്തി, ഇതിന് രാഗാനുഗഭക്തി. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചു പോകും. മറ്റേത് പ്യൂരിഫിക്കേഷൻ, അടുത്തത് ഒരു വ്യക്തിനെ കേന്ദ്രീകരിച്ച് നമ്മൾ പോവാം. കൃഷ്ണന്റെ കണ്ടത്തിലെ പൂക്കളെ പോലെയും പശുക്കളെ പോലെയും ഓടക്കുഴൽ പോലെയും ആകാൻ ആഗ്രഹിക്കുന്ന ശാന്തരസത്തിൽ അവലംബിക്കുന്നതാണ്. രസങ്ങൾ ഇവിടെ വെച്ച് നമുക്ക് രസങ്ങളും എടുക്കാം. അപ്പൊ രസങ്ങൾ എടുക്കുമ്പോൾ ശാന്തരസത്തിലിണങ്ങിയ അത് പൂക്കളായിട്ട് ഭഗവാനെ അണിയിക്കുന്ന പൂക്കളായിട്ട്, പശുക്കളായിട്ട്, ഓടക്കുഴലായിട്ട്, ഇതൊക്കെ ആയിട്ട് അങ്ങനെ സേവിക്കാം. ഭഗവാന്റെ ഓടക്കുഴല് ഭഗവാനെ സേവിക്കുന്നത് പോലെ, ഭഗവാന്റെ കണ്ടത്തിലെ പൂക്കള് ഭഗവാനെ സേവിക്കുന്നത് പോലെ എന്ന് ആഗ്രഹിക്കാം. അതാണ് ശാന്തരസം. ഭഗവാന്റെ ശാന്തമായിട്ട് നമ്മൾ വേറെ ഒന്നുമില്ല, ഭഗവാനെ സേവിക്കുക, ഭഗവാൻ ആദരിക്കുന്നുള്ളൊരു അവസ്ഥ വരുമ്പോഴാണ് ശാന്തരസം വരുന്നത്. ചിത്രകാരന്റെയോ പത്രകന്റെ രക്തകന്റെ ആകാൻ ആഗ്രഹിക്കുന്ന ദാസരസത്തിന്റെ ലക്ഷണമാണ്. അത് ഭഗവാന്റെ തന്നെ ഗോപന്മാരാണ്, അവരുടെ പേരാണ്. ഗോപന്മാരിൽ തന്നെ പല വെറൈറ്റി ഉണ്ട്.
അത് ഭഗവാനോട് കൂട്ടുകൂടി കൂട്ടുകാരന്മാരെ പോലുള്ള സാഖ്യരസത്തിൽ ഏർപ്പെടുന്നവരുണ്ട്. ഭഗവാനാണ് വലുതെന്നുള്ള രീതിയിൽ കൂട്ടുകാരിൽ തന്നെ ചില കുട്ടികൾ മനോഭാവം ദാസ്യരസത്തിൽ തന്നെ ഭഗവാനായിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പൊ അതിന് ചിത്രകാരന്റെയോ പത്രകന്റെയോ രക്തകന്റെയോ എന്നൊക്കെ പറയുന്നത് ഭഗവാന്റെ കൂട്ടുകാർ തന്നെയാണ്. ഗോലോകവൃന്ദാവനത്തിലുള്ളവര് അവരെന്താണ് ഭഗവാനെ അതേ രീതിയിൽ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കൂടി ചെയ്തു അല്ലെ. നമ്മളെ ചില ഫ്രണ്ട്സുകളുണ്ട്, നമുക്ക് വേണ്ടി ഓടിപ്പടഞ്ഞു നടന്ന് ചെയ്യുന്ന കുട്ടികളുണ്ടാവും, ചില കൂട്ടുകാരന്മാരുണ്ട് നമുക്ക് വേണ്ടി ചെയ്യുന്നവര്. അപ്പൊ ആ ദാസ്യരസമാണ് അത് ശരിക്കും പറഞ്ഞു തന്നെ. അങ്ങനെ ചെയ്യാം. ബലദേവനെയോ സുതമാവിനെ പോലെയോ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവർ സാഖ്യരസത്തിൽ, ബലദേവനും അതുപോലെ തന്നെ ഗോപന്മാരാണ് അല്ലെ. സുതമാവ് നമുക്കറിയാം, കുചേലൻ, ഇവരൊക്കെ എന്താണ് സാഖ്യരസത്തിലാണ്. അവർ ദാസ്യരസത്തില സാഖ്യരസത്തിലാണ്. നന്ദ മഹാരാജാവിന്റെ എന്താ വേറെ ക്ലാസ് ഉണ്ട് തോന്നുന്നു, ആൾക്കാർ കേറുന്നു. ആര് കേറി തുടങ്ങി അല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒരു സെക്കൻഡ് ഞാൻ നിർത്താം. ഞാൻ അതിനൊന്ന് ഒരു ചെറിയ സംശയം ഉണ്ടെന്ന് പറഞ്ഞില്ലേ. ഇത് ഷെയർ ചെയ്തോ ലൈവ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ ലീവ് ചെയ്യണ്. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങൾ ലീവ് ചെയ്തോളൂ. പഞ്ചകൽപ്പത രൂപേച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമഃ അനന്തകോടി വൈഷ്ണവഭക്തി പ്രവാദിക്ക് ഗുരുദേവ്ക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ സ്ലൈഡ് ഒന്ന് ഓർമ്മിച്ച സമയത്ത് 8ാമത്തെ സ്ലൈഡ് വരെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാളെ ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ നിങ്ങള് നമ്മളെ ഉപദേശാമൃതം ക്ലാസ്സിലുള്ളൊരു ലീവ് ചെയ്തോളൂ. ബാക്കിയുള്ളവർ കയറിയിട്ടുള്ളവർ ഇരുന്നവർ ഇപ്പൊ ക്ലാസ് സ്റ്റാർട്ട് ആവും കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനിപ്പോ ക്ലോസ് ചെയ്യാനുണ്ട്. നിങ്ങൾ രണ്ടാമത് കയറിക്കോളൂ കേട്ടോ. കയറിയവര് രണ്ടാമത് കയറാം കേട്ടോ.